നമസ്കാരം, കർമാംസിലേക്ക് സ്വാഗതം. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം ചേർന്ന് യു പി യിൽ കലാപമുണ്ടാക്കിയ സി പി എം നേതാക്കളെയെല്ലാം യു പി പോലീസ് തൂക്കി അകത്തിട്ടു. പൗരത്വ നിയമത്തിനെതിരായി മുസ്ലിം സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനൊപ്പം യു പി യിൽ കലാപം അഴിച്ചുവിട്ട എല്ലാ സി പി എം നേതാക്കളെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വാരണാസിയിൽ സി പി എം ജില്ലാ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളെയുമാണ് കലാപം നടത്തിയതിന് പോലീസ് ജയിലിലടച്ചത്. വാരണാസി സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ആകെ 3 പേരാണുള്ളത്. സമരത്തിന് പിന്നിൽ ചുവപ്പ് ജിഹാദി സംഘടനകളാണെന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. അക്രമം നടത്തുന്നവരുടെ പാർട്ടി നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരത്തെ തന്നെ ഉത്തർപ്രദേശിൽ പറഞ്ഞിരുന്നു. നിയമത്തിനെതിരെന്ന വ്യാജേന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കരുതിക്കൂട്ടി പ്രതിഷേധങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് ഉത്തർപ്രദേശ് പോലീസ് തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. പൗരത്വ നിയമത്തിന്റെ പേരിൽ സംസ്ഥാനത്ത് 1 കലാപങ്ങളാണ് നടന്നത്. ഇതിനു പിന്നിൽ തീവ്രവാദ സംഘടനകൾക്ക് വ്യക്തമായ പങ്കുള്ളതായി തെളിഞ്ഞിരുന്നു. പോലീസിന് നേരെയും പലയിടത്തും ആക്രമണമുണ്ടായി. മാത്രമല്ല യു പിയിലെ കലാപകാരികൾക്ക് സഹായ വാഗ്ദാനവുമായി പോപ്പുലർ ഫ്രണ്ടും സി പി എമ്മും ഇപ്പോൾ രംഗത്തെത്തിയതായും പറയുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കലാപം നടത്തിയതിൽ അറസ്റ്റിലായ പ്രതിഷേധക്കാരെ ജാമ്യത്തിലെടുക്കാനെത്തിയ പോപ്പുലർ ഫ്രണ്ട് അഭിഭാഷകനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. രാജസ്ഥാനിൽ നിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ മുഹമ്മദ് ഫൈസലിനെയാണ് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഐ പി സി 145, 149, 155 എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതേസമയം തന്നെ പൗരത്വ നിയമത്തിനെതിരെ പോപ്പുലർ ഫ്രണ്ടിനൊപ്പം യു പിയിൽ കലാപമഴിച്ചുവിട്ട എല്ലാ സി പി എം നേതാക്കളെയും അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ട യു പി മുഖ്യമന്ത്രിക്കെതിരെ ഡിവൈഎഫ്ഐ നേതാവ് പി എ മുഹമ്മദ് റിയാസ് കേരളത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി യോഗം ഞങ്ങൾ ജയിലിലും നടത്തും, സമരം ഞങ്ങൾ തെരുവിലും തുടരുമെന്നാണ് റിയാസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനൊപ്പം ചേർന്ന് കലാപം നടത്തിയ വാരണാസിയിലെ സി പി എം ജില്ലാ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളെയുമാണ് പോലീസ് ജയിലിലടച്ചത്. ഇതിൽ പ്രകോപിതനായാണ് റിയാസിന്റെ ഈ പ്രതികരണം. ന്യൂസ് ഡെസ്ക്.